കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഹോട്ടൽ സ്റ്റൈൽ ബീഫ് കറിയാണ് വെച്ചിരിക്കുന്നത്. നല്ല അഴകുഴമ്പൻ കുറേ ഗ്രേവിയൊക്കെ ഉള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിൽ തേങ്ങയൊക്കെ മിക്സിയിലൊന്ന് അടിച്ചാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുകയും വേണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, എന്നിട്ട് ഫീഡ്ബാക്ക് തരിക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കഴേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണമെന്ന് ക്ലിക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 5 അല്ലി വെളുത്തുള്ളി നടുക്കായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 6 ചുള ഉള്ളി നടുക്ക് കണ്ടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വളച്ചെടുക്കാം. ഇതിലേക്ക് 7 വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. 2 വലിയ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകം ഞാനിപ്പോൾ പൊടിച്ചെടുത്തിരിക്കുകയാണ്. പൊടിക്കാത്തത് എൻ്റെ കയ്യിൽ ഇല്ലാത്ത കൊണ്ടാണ്. ഇനിയിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വന്നിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമ്മൾ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ആ ചട്ടിയുടെ ചൂടിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിത് ഒരു ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ പാൻ കഴുകിയ വെള്ളവും കുറച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ പേസ്റ്റ് പോലെയാണ് അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി കുക്കറിലേക്ക് നമുക്ക് ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ 2 വലിയ സവാള ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ മുക്കാ ഭാഗം നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടാം. 2 തക്കാളിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും കുറച്ച് നമുക്ക് മാറ്റി വെക്കണം. അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച അരപ്പ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ ജാറ് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കഴുകി അത് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു 10 വിസിലാണ് എടുക്കാൻ പോകുന്നത്. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ബീഫ് മാത്രം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ ബീഫ് എല്ലാം കോരി മാറ്റി. ഇപ്പോൾ കുക്കറിലെ ഈ വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമുക്ക് ഈ കുക്കറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഈ ചാറിൽ കിടന്ന് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറ്റിച്ച് എടുക്കാം. അപ്പോൾ തേങ്ങയും ചാറും ദേ വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതും നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബീഫിന്റെ പുറത്തേക്ക് ഇട്ടു കൊടുക്കാം. ഇനി ഒരു ചട്ടി വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് 1 കഷ്ണം ഇഞ്ചി, 1/10 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ബാക്കി വെച്ച തക്കാളിയാണ്, അതും ഇട്ട് കൊടുത്തു.
ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പൊ ഉപ്പ് നോക്കാട്ടോ, ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാമേ. അപ്പൊ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, തിക് ഗ്രേവി ഒക്കെ ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ് നമ്മൾ ഇന്ന് വെച്ചത്. അപ്പൊ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ചോറ്, ചപ്പാത്തി, ദോശ, എന്തിനെക്കൊണ്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. അപ്പൊ ഞാൻ ഫ്ലെയിം ഇപ്പോഴാണ് ഓഫ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ.